ഉണ്ണി പിഷാരടി സൺ ഓഫ് ലേറ്റ് ചന്ദ്രശേഖര പിഷാരടി ഹാജി മുസ്തഫ ട്രസ്റ്റിന്റെ മറവിൽ പെൺവാണിഭം കൊന്നു കൊല വിളിച്ചു നീ അവനെ ബോംബെയിൽ 10-20 കൊല്ലം ഞാനും രമൺ നായിക്കും കൂടെ മുക്കറയിട്ട് ശ്രമിച്ചിട്ടും പറ്റാതെ പോയ പണിയാ നീ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒപ്പിച്ചെടുത്തത് എന്നെ പോല ഐ വിൽ കോൾ യു ബാക്ക് യു ടോക്ക് ടു സൂസൻ സൈ ബാത് ബതായ ദീരി ഹലോ ഒരു പെൻ നിറയെ മഷി തരൂ ഒരു മനസ്സ് നിറയെ വിഷം തരൂ ഏത് കൊലകൊമ്പനെ താറടിച്ച് തറപറ്റിച്ച് തരാന്ന് പണ്ടൊരു അമേരിക്കൻ പേപ്പറാസി ഒരു അമേരിക്കൻ മഞ്ഞ പത്രക്കാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് അതിന്റെ ഒരു ഇന്ത്യൻ വേർഷൻ ആയവൻ അതാണ് ഇവന്റെ കേരള ഭൂമി ലോകത്തിൽ ഏറ്റവും അധികം മലയാളി മന്ദബുദ്ധികൾ വായിക്കുന്ന മഞ്ഞ പത്രം അല്ലടാ കഴിഞ്ഞ ഭരണകാലത്തെ 5 വർഷം പത്രത്തിന്റെ തലസ്ഥാന ബ്യൂറോയിലിരുന്ന് ഇവന് ഇവന്റെ പോലത്തെ കുത്തകപത്രങ്ങളുടെ വേറെ 4 പേപ്പറാസി നാരളും കൂടെ ഉണ്ടാക്കിയ കോടികൾ എത്രയാണെന്ന് അറിയാവോ ഡിഡിക്ക് റിയൽ എസ്റ്റേറ്റ് ലിക്കർ ഷോപ്പ് എയർ ട്രാവൽ ഏജൻസി സോഫ്റ്റ്വെയർ കമ്പനി ആ പിന്നെ തന്നെ ഈ പോലീസ് യൂണിഫോം ഇട്ട ഭൂലോക നാരി ഈ സ്റ്റേറ്റിലെ നമ്പർ 1 ക്രിമിനൽ ജോസഫ് മടച്ചേരിയുടെ കോയമ്പത്തൂർ കഞ്ചാവ് പ്ലാന്റേഷനിൽ പാർട്ട്ണർഷിപ്പ് പിന്നെ അകത്തു പോയ പൊന്നച്ചന്റെ കൂടെ ചില്ലറ സ്പിരിറ്റ് ഡീൽസും അതിലൊന്ന് കൈപൊള്ളി അല്ലടാ ഒഴിക്കെ നാളെ മുതൽ ഇവൻ എഴുതി തുടങ്ങുക കേരള ഭൂമിയില് സക്കീറിനെ കുറിച്ച് ഇവന്റെ പരമ്പര സാഹിത്യം പെൺവാണിഭത്തിന്റെ അധോലോക ജാലങ്ങൾ മയക്കുമരുന്നിന്റെ കൊച്ചിൻ ബോംബെ ഹൈവേ ഡിഡിയുടെ ശത്രു സക്കീർ ഹുസൈൻ അല്ലേ യു ജസ്റ്റ് ഫോർഗെറ്റ് ഹിം ഞാൻ ഏറ്റു അവനെ എഴുതി എഴുതി ദഹിപ്പിച്ചിട്ട് അവന്റെ ഭസ്മം എടുത്ത് നെറ്റിയിൽ ഇട്ടു തരും ഞാൻ ഡിഡിക്ക് ഇതാണ് കുഴപ്പം സ്മാർട്ട് ബോയ് ഹാജി മുസ്തഫ ട്രസ്റ്റിൽ കയറി സക്കീർ ഹുസൈനെ നാറ്റിക്കാനും അവന്റെ തല്ല് കൊള്ളാനും ഈ പാവം ജോസഫ് മടച്ചേരിയും പോലീസുകാരും ക്രെഡിറ്റ് മുഴുവൻ പത്രക്കാർക്കും ഇതൊരു മാതിരി ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പട്ടി കിട്ടുതരുന്ന പോലെ 10,000-ലക്ഷത്തിന്റെ കെട്ടെടുത്തിട്ട് തരുന്നുണ്ട് ഞാനും ഈ ബാലയും അത് നിനക്കുള്ള കൂലിയായിട്ട് കൂട്ടിയാ മതി തല്ല് കിട്ടിയെങ്കിൽ ഡിഡി ഞാൻ വിട്ടുകള മതി ഇവിടെ സൂസൻ ഫിറ്റായിട്ടൊന്നുമല്ലേ ചുമ്മാ സൂസന്റെ തോളത്തിലൊക്കെ ആയിട്ട് അവളുടെ അതിനുള്ള നമ്പർ അവൻ ഗുഡ് ബൈ നല്ല പർച്ചേസ് നിന്നെ ചീത്ത വിളിച്ചതല്ലടാ ഞാൻ ആ പത്രക്കാരൻ ഒന്ന് വരട്ടിയതല്ലേ അടിക്കടാ പെൺവാണിഭത്തിന്റെ അധോലോക ജാലങ്ങൾ ധാരാവിയിലെ വരദാഭായ് എന്നിവരുടെ പിൻവാങ്ങലോടെ ബോംബെയിൽ ഉദിച്ചുയർന്ന സക്കീർ ഹുസൈൻ പിന്നീട് ക്യാപ്റ്റൻ ജോൺ പെരുമ്പള്ളി ചീഫ് എഡിറ്റർ മാമച്ചനുണ്ട് മുകളിൽ എല്ലാറ്റിനും മുകളിൽ അല്ലേ അയ്യോ സക്കീർ ശരിക്കും പേടിയില്ലേ ഉണ്ണി ഉണ്ണിക്ക് എന്തിന് ഇയാളെ കുറിച്ചൊക്കെ എഴുതുമ്പോ അതാണ് ജെന്നി ഈ കേരള ഭൂമി തരുന്ന സെക്യൂരിറ്റി ആരെ കുറിച്ച് എന്ത് വേണമെങ്കിലും എഴുതാം നമുക്ക് ദാ രോമത്തെ പോലും ചൊറിയാൻ വരില്ല ഒരു പുല്ലനും പറഞ്ഞുകൂടെ ഹമീദ് ഖാൻ ഡിപ്ലാവുള്ള മേത്രേ ഹൂ ദ ബ്ലഡി എഫ് യു ഡാഷ് കെ ആണ് നിങ്ങളെന്ന് ഓർമ്മയില്ലടാ ഇന്നലെ കേരള ഭൂമിയുടെ ഫ്രണ്ട് പേജിൽ നീ അച്ചടിപ്പിച്ച് വെച്ച സെയിം ഹാൻഡ്സം ഫേസ് ഹമീദ് ഖാൻ ഡിപ്ലാവുള്ള മേത്രേ എഴുതിയില്ലേ നീ മലബാറിൽ നിന്ന് മൊഞ്ചുള്ള പെൺകുടിമാരെ വലയിലാക്കി മുസ്തഫ ട്രസ്റ്റ് വഴി ബോംബെ റെഡ് സ്ട്രീറ്റിലെ ഫ്ലഷ് മാർക്കറ്റിൽ എത്തിക്കുന്ന മലയാളീസ് നവരനാമധേയമുള്ള സക്കീർ ഹുസൈന്റെ വലം കൈ
സമീർക്കാ എന്താ വളയം പിടിച്ച് ബലം വെച്ച കൈകൊണ്ട് തീർത്തൊരണം പൊട്ടിക്കണ ഷാരടയുടെ കവാൽസിനിട്ട് കൈയെടുക്കണം എന്താ വേണ്ടത് ബോംബെ സ്ട്രീറ്റിൽ ടാക്സി ഓടിച്ചു നടന്നിരുന്ന ഈ പിഴച്ച കാക്ക ഇന്നലെ നിന്റെ കുറച്ച് പടം എടുത്ത് വെച്ചിട്ടുണ്ട് നീ ഇന്നലെ ബലരാമന്റെ കൊണാരക്ക് ഗസ്റ്റ് ഹൗസില് റെഡ് സല്യൂട്ട് അടിച്ച് കിണ്ടിയായിട്ട് ആ പാവ സെക്രട്ടറി സൂസൻ ചാക്കോയുടെ നെഞ്ചത്ത് അവളുടെ ഡോൾബി വഴി ഇങ്ങനെ കൈ തൂക്കി നിൽക്കുന്ന ചിത്രം പിന്നെ അവളുടെ കൂടെ പൂന്ത് എത്ര പടമുണ്ട് ബായി ചാർ പാഞ്ച് പാഞ്ച് ഫോട്ടോ പടം നമുക്കത് കേരള ഭൂമിയിൽ അച്ചടിച്ചാലോടാ ഷാരടി ഇയാൾ എന്താടോ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാന്ന് വിചാരിച്ചോ അതാടാ എല്ലാ ഫോട്ടോസും കൂടെ ഗിഫ്റ്റ് പാക്കായിട്ട് കൊറിയർ ചെയ്ത് കൊടുത്താലോ നിന്റെ അച്ചിക്ക് എന്ന് ചോദിച്ചതാ അമീദ് കാ പക്ഷെ ഈ ബ്ലാക്ക് മെയിലിംഗിന്റെ ബിസിനസ് ഇല്ല സക്കീർ ഹുസൈന് അതൊക്കെ നിന്നെ പോലുള്ള ചീപ്പ് ജേർണലിസ്റ്റിന്റെ വയറ്റിപ്പഴപ്പ് പെങ്ങളെ വേണ്ട വേണ്ട സെക്യൂരിറ്റി പിടിച്ച് പുറത്താക്കി പന്ന എഴുതിയില്ലടാ നീ രക്തം കണ്ട് അറപ്പ് തീർന്ന കൈയാണ് സെക്യൂരിറ്റി ഹുസൈൻ്റെ എന്ന് അതാടാ അതാടാ രക്തം കണ്ട് അറപ്പ് തീർന്ന കൈയാണ് പക്ഷെ നിന്നെ പോലെ അച്ഛനും കൊണ്ട് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്നതിന്റെ രക്തം കൈകൊണ്ട് തൊട്ടാല് അടിമുടി അരയ്ക്കും സക്കീർ ഹുസൈൻ ബ്ലഡി ഇഡിയറ്റ് തൊട്ട് പറഞ്ഞവനെ സ്റ്റുപ്പിഡ് എടോ ജേക്കബേ വിളിക്കണോ ഡി ജി പി വിളിക്കണോ ചീഫ് മിനിസ്റ്ററെ കണ്ടില്ലേ മലയാളീസ് എക്സിക്യൂട്ടീവ് ന്യൂസ് എഡിറ്റർ ജേക്കബ് കയ്യാലയുടെ കയ്യും മേലെ 8 വർഷം മുമ്പ് അണ്ടർവേൾഡിനെ കുറിച്ച് ഇംഗ്ലീഷ് വീക്കിലേക്ക് കവർ സ്റ്റോറി ചെയ്യാൻ ബോംബെയിൽ വന്നപ്പോ മലയാളീസിന്റെ കയ്യിൽ നിന്ന് മോഹിച്ച് ചോദിച്ച് ഏറെ നൂലി വാങ്ങിച്ച സെയിം റോളക്സ് ഗോൾഡ് ചെയിൻ വാച്ച് അതേടോ മാമച്ചൻ വാച്ച് മാത്രമല്ല സ്കോച്ച് പൂച്ച ക്യാബ്ര അവന്റെ അപ്പന്റെ അണ്ടർവേൾഡിന്റെ കവർ സ്റ്റോറി Come on, shoot. Shoot! Vekkada. Vekkada, Vidi. Illa, Mr. Mamasan. Da ivanum, ivanum, ivanum adakam. Kerala bhoomile thande eran mooligalkku. Taam vechu vilambi kodukkunna echil chorundal pushti madiyavilla. Sakir Husainne pidichu kattan. Illengi vilichu parayado thande DGP-yode. തന്റെ പത്രം ഊതി വീർപ്പിച്ച് ഹൈഡ്രജൻ ബലൂൺ പോലെ പെരുപ്പിച്ചു വെച്ച സ്റ്റേറ്റ് ചീഫ് മിനിസ്റ്ററോട് ഇല്ലേ അമേരിക്കൻ പ്രസിഡന്റ് പുതുപ്പള്ളിക്കാരൻ ജോർജ് കുട്ടി ബുഷിനോട് വിളിച്ചു പറയടോ എന്റെ കുടുംബത്തോട് സ്കഡ് മിസൈൽ പുളുത്താൻ അതേടാ സൂക്ഷിച്ചോ നീ ഇപ്പൊ എഴുതെന്റെ പത്തിരട്ടി എഴുതും എഴുതെന്റെ കുലം മുടിക്കും കുടുംബം മുടിക്കും കേരളഭൂമി പത്രം ചീഫ് എഡിറ്റർ മാമത്രേ പറയുന്നത് The Indian incarnation of Rupert Murdoch. സർവസംഹാരിയായ മാധ്യമ ചക്രവർത്തി മണ്ണേൽ കൂമച്ച എടോ മരം മാമച്ചായ അങ്ങ് മുകളിൽ 33 കോടി ദേവതകളും പിന്നിങ്ങി താഴെ അണ്ടകടാഹത്തിലെ മുഴുവൻ പ്രജകളും വായിച്ചു കോൾമയിര് കൊള്ളുന്നു താൻ അവകാശപ്പെടുന്ന തന്റെ ഉണക്ക പത്രം ഉണ്ടല്ലോ ഇതിന്റെ കോത്താഴത്തെ മെത്രാസനത്തിലിരുന്ന് അരളിക്കൊണ്ട് പത്രലോകത്തെ ഈ പാത്രയാർക്കീസ് പ്രഥമൻ ഈ ചീഫ് എഡിറ്റർ മണ്ണേൽ മാമച്ചായൻ ഹോട്ട്ലൈൻ എടുത്ത് കുത്തി ഒരു വിളി വിളിച്ചാലേ ജനിപ്പിച്ച സ്വന്തം തന്തമാരോടുള്ളതിനേക്കാൾ ബഹുമാനത്തിൽ ഓച്ചാന് ചോടി വന്ന് കുനിഞ്ഞ് കാലിന്റെ തള്ളവരൽ നുണയാൻ ക്യൂ നിൽക്കുന്ന ഒരുപാട് എംബോക്കികളും എരപ്പാളികളും ഉണ്ടാവും ഈ രാജ്യത്ത് മന്ത്രിമാരും മതനേതാക്കളും ജനപ്രതിനിധികളും സാംസ്കാരിക ഗുണ്ടകളും DGP-മാരും IAS-ഉം IFS-ഉം ചുമക്കുന്ന ടോപ്പ് ബ്രാസ് ബ്യൂറോക്രാറ്റ്സും അടക്കം ഈ എലീറ്റ് സൊസൈറ്റിയിലെ സോ കോൾഡ് ഒരുപാട് ദിവ്യന്മാർ തന്റെ ഈ പത്രത്തിന്റെ പീരങ്കി കണ്ണിന് മുന്നിൽ ഒളിച്ചു പിടിക്കാൻ ഒരുപാട് ഒരുപാടുള്ളവർ അപ്പർ ക്ലാസ് ഹിപ്പോക്രസിയുടെ പട്ടും പൊന്നും പളപളപ്പും കൊണ്ട് മൂടി പൊതിഞ്ഞ പ്രൈവറ്റ് ലൈഫിനെ കുറിച്ച് തന്റെ ഈ മത്തി പൊതിയാൻ കാലിബർ ഇല്ലാത്ത മഞ്ഞ പത്രത്തിൽ ലേഡീസ് ഫിംഗർ വലിപ്പത്തിൽ അപവാദം അച്ചടിച്ചു പോയാൽ മുട്ടുവഴി മൂത്രം പോകുന്നവർ അവരുടെ ഗണത്തിൽ പെടില്ല സക്കീർ ഹുസൈൻ ഐ ഡോണ്ട് കെയർ പക്ഷേ ഗതികേട് കൊണ്ട് ജീവിതം പിഴച്ചുപോയ ഹാജി മുസ്തഫ ട്രസ്റ്റിലെ എന്റെ പാവം പെങ്ങന്മാരുണ്ടല്ലോ അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഇനി മേലിൽ ഒരൊറ്റ അക്ഷരം തന്റെ ഈ ടോയ്ലറ്റ് പേപ്പറിന്റെ പോലും വിശുദ്ധിയില്ലാത്ത എത്രയോ സാനിറ്ററി നാപ്കിനിൽ അച്ചടിച്ചു പോയാൽ
പിന്നെ മണ്ണ മാമച്ച മക്കളും കൊച്ചുമക്കളും മരുമക്കളും അടക്കം മട്ടണും പോർക്കും പ്രോൺസും കെന്റക്കി ചിക്കനും തിന്ന് മതം മുറ്റി നിൽക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ സ്വന്തം തറവാട്ടില്. വലിച്ചിഴച്ച് പെരിവിടിയിൽ ഇറക്കി നിർത്തി മാനത്തിന് വില പറയും. വെച്ച് വാണിഭത്തിൽ നിരത്തും സക്കീർ സക്കീർ അലി ഹുസൈൻ. അന്നറിയും, അന്നേ അറിയൂ താൻ അഭിമാനം പൊള്ളിപ്പോകുന്നവന്റെ നൊമ്പരം. അന്ന് ആത്മാഭിമാനം അല്പമെങ്കിൽ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ വെച്ചോ മാമച്ചായ ഉപകാരപ്പെടും തനിക്കും തന്റെ ആത്മക്കൾക്കും. മലയാളി